ഓക്കെ ഗൈസാണ്ടേ, ഇന്ന് നമ്മൾ വൈകുന്നേരത്ത് ചൂണ്ടിടാൻ വന്നേ കേട്ടോ. കഴിച്ചോണ്ടോ നല്ല വെള്ളം നിങ്ങൾ കണ്ടോ, നല്ല ഹെവി വെള്ളം, നല്ല കലക്കുള്ള മഴ പെയ്ത് തകർത്ത് ഭയങ്കര ഒഴുക്കുക. എന്നാലും നമ്മളിവിടെ കളത്തിനകത്ത് കുറച്ച് നമുക്ക് കിട്ടിയാണ്ടേ, ചെറിയ വന്നിട്ട് ചെമ്പല്ലി കിട്ടിയാണ്ടേ, വലിയൊരു കൂരലിനെ കിട്ടി, പിന്നെ കുറുവ എല്ലാ ഐറ്റംസും കിട്ടി. കുറച്ച് നമുക്ക് പറക്കാനുള്ള സാധനങ്ങൾ കിട്ടിയാണ്ട, ചെമ്പല്ലിയും രണ്ടൊരു വലിയ കൂരലുമാണ് ഇന്നത്തെ നമ്മുടെ മെയിൻ സാധനം. അപ്പം ഇന്നത്തെ ഉറപ്പിനുള്ള മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഗൈസ് ഇതാണ് നമ്മൾ ടൈം കിട്ടുമ്പോൾ എല്ലാം വരിക, ചൂണ്ടിടുക, പിടിച്ചുകൊണ്ട് പോവുക. ഓക്കെ ഗൈസ്, ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാം.